കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആ മാതാജിക്ക് വേറെ അവരായി ഇന്ദു മാതാജി എത്തിയിട്ടുണ്ടോ? മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ മാതാജി. അതെ ഹാൻഡ് റൈസ് ചെയ്തോ. പറ്റുന്നില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ, പേര് നോക്കട്ടെ. ആന്റിബയോട്ടിക് കഴിഞ്ഞു. അത് കഴിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. കാണിച്ച ഡോക്ടർ നാളെ ഞായറാഴ്ച ഏകാദശി വരുന്നുണ്ടല്ലോ. അപ്പോ നിങ്ങൾ പാരായണം ചെയ്യാറുണ്ടോ? ഏകാദശിയുടെ അന്ന് ക്ലാസ് വേണോ നമുക്ക്, അതോ പാരായണാണോ? ഭഗവത്ഗീത മുഴുവൻ പാരായണാണ് മാതാജി. അപ്പൊ അതിനുള്ള പേര് കൊടുത്തോളൂ. അഡ്മിന്റെ കയ്യിലെ പേര് കൊടുത്തോളൂ. അപ്പോ ഞായറാഴ്ച കേട്ടോ ഏകാദശി. അപ്പോഴ് നമുക്ക് അന്ന് ക്ലാസ് വേണ്ട. എല്ലാവരും 5 മണിക്ക് നമ്മള് രാവിലെ വായന 7:30. ഓ അങ്ങനെ മതി. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ ഏത് ശ്ലോകം വരെയാ നിർത്തിയേ? 29 വരെ. 29 ഡ്രസ്സയും മണം പറയാം. ഹരേ കൃഷ്ണ. അപ്പോ 29 വരെ ശ്ലോകം നമ്മൾ കണ്ടതാണ് അല്ലെ. ത്രിഗുണങ്ങളാലെ മോഹിതരായിട്ട് അജ്ഞാനികളായിട്ടുള്ള ആൾക്കാര് എന്താ ചെയ്യണേ?
ഭൗതിക കർമ്മങ്ങളിൽ എങ്ങനെ വ്യാപൃതരാവണു അല്ലെ? അവര് ആസക്തി കൂടി വരികയാണ്. അവർക്ക് അജ്ഞത കൊണ്ടാണ് അങ്ങനെയുള്ള പ്രവർത്തികളിൽ അവർ ഏർപ്പെട്ടിട്ട് അവര് ഇരിക്കുന്ന അവരെ വിജ്ഞാനികളായവര് പ്രക്ഷുബ്ധരാക്കാനൊന്നും പോകരുത് എന്ന് കണ്ടു. 30 മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വ യുദ്ധ്യസ്വ വിഗതജ്വര. അതുകൊണ്ടല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഭഗവാൻ എന്താ നിർദ്ദേശിക്കണത്? അതുകൊണ്ട് അർജുന, നീ എന്താ ചെയ്യണ്ടേ? എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. അല്ലെ, ഫലം ആഗ്രഹിക്കണ്ട, കർമ്മം ചെയ്തോളൂ. എനിക്കായി അർപ്പിച്ചുകൊണ്ട് മനസ്സെന്നിലൂന്നിക്കൊണ്ട് കർമ്മം ചെയ്യുക. യാതൊരു അലസതയോ വിമുഖതയോ ഒന്നും കാണിക്കരുത്. തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കണം എന്ന് ഭഗവാൻ നിർദ്ദേശിക്കുന്നു. കൃഷ്ണനെ ആശ്രയിച്ചു കൊണ്ടു തന്നെ ചുമതലകൾ നിറവേറ്റണം. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം. ഭഗവത് അംശമായിട്ടുള്ള നമ്മളുടെയൊക്കെ എന്താണ് കടമ? ഭഗവാനിലെ സേവനം ചെയ്യുക, അല്ലെ? ഒരു സൈന്യാധിപൻ എന്ന പോലെ ശ്രീകൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആജ്ഞാപിക്കുകയാണ്. ഭഗവാന്റെ പ്രീതിക്കായി ഒരാൾ എല്ലാം ത്യജിക്കണം, അല്ലെ? എല്ലാം എന്ന് പറഞ്ഞാൽ ഭൗതിക ആസക്തികളൊക്കെ വെടിയണം, അല്ലെ? എന്നിട്ട് ഭഗവാനിൽ ആസക്തി വെച്ച് എല്ലാ കർമ്മങ്ങളും ചെയ്യണം, സ്വധർമ്മം അനുഷ്ഠിക്കണം. അപ്പോഴേ നമ്മുടെ പിന്നെ എല്ലാ കാര്യവും ഭഗവാനാ നോക്കുന്നേ, അല്ലെ? പിന്നെ നമുക്ക് യാതൊരു ക്ലേശങ്ങളും ഉണ്ടാവില്ല. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവാണ് ഭഗവാൻ, നമുക്കറിയാം. സ്വാർത്ഥ താല്പര്യമില്ലാതെ പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ അഥവാ കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ അധ്യാത്മചേതസ് എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ ഭഗവത് പ്രീതിക്കായിട്ട് പലതും ത്യജിക്കുക, ഉടമസ്ഥാവകാശമില്ലാതെ വിധിച്ച കർമ്മങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയുള്ള ആള് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അധ്യാത്മചേതസ്സാണ്, ചൈതന്യമാണ്. 31-ാമത്തെ ശ്ലോകം. യേ മേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. കർമ്മഭാരം നമുക്ക് എപ്പോഴും ഉണ്ടാവും, അല്ലെ? ഏത് കർമ്മത്തിനും ഉണ്ടാവും കർമ്മഫലം. അപ്പോഴ് അതെങ്ങനെയാണ് അതിൽ നിന്ന് മോചനം നേടുക എന്നുള്ള ട്രിക്കാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ആജ്ഞാനുസാരം കർമ്മങ്ങൾ നിർവഹിക്കുക, അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുക. ശ്രദ്ധ നമ്മൾ എപ്പോഴും പറയുന്ന വാക്ക, അല്ലെ? ശ്രദ്ധ എന്ന് പറഞ്ഞ ദൃഢവിശ്വാസം. എന്തില്? ഭഗവാനില്, ഭഗവാന്റെ വാക്കുകളില് ദൃഢവിശ്വാസം ഉണ്ടാവുക. അപ്പൊ ഭഗവാന്റെ ഉപദേശങ്ങള് സത്യമാണ്, അല്ലെ? അത് വിശ്വാസപൂർവം അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനമുണ്ട്. സോ സിമ്പിൾ, അല്ലെ? ഇത്രേ വേണ്ടൂ. അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ കൽപ്പന ശാശ്വത സത്യമാണത്. വേദങ്ങള് ശാശ്വതമാണ്, അല്ലെ? ഭഗവാനിൽ നിന്ന് വന്ന വേദങ്ങള്, കൃഷ്ണാവബോധം എന്ന സത്യം ശാശ്വതമാണ്. അപ്പൊ ഭഗവത് ആജ്ഞകള് വിശ്വാസപൂർവം നമ്മൾ സ്വീകരിക്കുക. ഭഗവത് കൽപ്പനയെ എതിർത്താലോ പരാജയമാണ് ഉണ്ടാവുക, അല്ലെ? അപ്പൊ ജയപരാജയങ്ങളിലൊന്നും നമ്മൾ ഉത്കണ്ഠയില്ലാതെ ആശ കൈവിടാതെ പ്രവർത്തിക്കുക, കൃഷ്ണാവബോധത്തിൽ ഉറച്ചിരിക്കുക. വ്യവസായാത്മിക ബുദ്ധി നമ്മൾ പഠിച്ചു, അല്ലെ? ഭഗവാൻ കൃഷ്ണന്റെ കൽപ്പന വൈദിക ജ്ഞാനത്തിന്റെയും സാരസത്തയാണ്. എല്ലാ വൈദിക ജ്ഞാനത്തിന്റെ സാരസത്ത എന്താ? ഭഗവാൻ തരുന്നുണ്ട് ഭഗവത്ഗീതയിലൂടെ, ഭഗവാന്റെ വാണിയിലൂടെ. നമുക്ക് വേദങ്ങളോ ഉപനിഷത്തുകളോ ഒന്നും ഇരുന്ന് പഠിക്കേണ്ട. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഏകോ ദേവോ ദേവകീ പുത്ര ഏവ നമ്മൾ പഠിച്ചു, അല്ലെ? അപ്പോ ഒരേ ഒരു പുസ്തകം, ഇപ്പോ ഈ കലിയുഗത്തിൽ ആർക്കും സമയമില്ല, അല്ലെ? അപ്പൊ ഒരേ ഒരു പുസ്തകം ഭഗവത്ഗീത, അതിലെല്ലാ വൈദിക ജ്ഞാനവും ഭഗവാൻ നമുക്ക് നൽകുന്നുണ്ട്. ശാശ്വത സത്യമാണ് അതെല്ലാം. വേദങ്ങൾ ശാശ്വതങ്ങൾ, അതുപോലെ കൃഷ്ണാവബോധം എന്ന സത്യം ശാശ്വതം. ഭഗവാന്റെ ഈ ആജ്ഞകൾ അസൂയയില്ലാതെ വിശ്വാസപൂർവം സ്വീകരിക്കണം. സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസമുറച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമ്മിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന്
മുക്തനാവാൻ കഴിയും. എല്ലാ കൽപ്പനകളും ഭഗവാനിന്റെ എല്ലാ സന്ദേശങ്ങളും നമുക്ക് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനായിട്ടില്ല എങ്കിലും ഭഗവാനില് ആ ഉറച്ച വിശ്വാസം, ആ ശ്രദ്ധ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കർമ്മവിമോചനമുണ്ട്. 32 യേ ത്വേതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മദം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോ ഭഗവാനോട് അസൂയ തോന്നാം, അല്ലെങ്കിൽ ഭഗവാനോ, ഇങ്ങനെ ഒരു ഭഗവാനുണ്ടോ, സർവേശ്വരനായിട്ട് സർവാധിപതിയായിട്ട് എല്ലാം ഭഗവാനിൽ നിന്നാണത്രേ വന്നത് എന്നൊക്കെ അസൂയയോടെ പറയുന്ന പേരുണ്ടല്ലോ, അവര് ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കും, അനുസരിക്കില്ല അല്ലെ. അങ്ങനെ ചെയ്യുന്നവര് ബുദ്ധിശൂന്യരാണ്, വിഡ്ഢികളാണ് അവര്. ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ ശ്രമങ്ങൾ, യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അവര് എത്ര പൂർണ്ണതയ്ക്ക് വേണ്ടി ശ്രമിച്ചാലും അതൊന്നും സഫലമാവില്ല എന്നാണ് അല്ലെ. ബുദ്ധിമാന്മാരായിട്ടുള്ളവര് ഭഗവാന്റെ വാണികള്, ഭഗവാന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിതം ധന്യമാക്കും. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിക്കുന്നവനും തീർച്ചയായും ശിക്ഷാർഹൻ തന്നെ. ഒരു രാജ്യത്ത് രാജാവ് ചില നിയമസംഹിതകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അതനുസരിക്കാത്ത പൗരനെ ശിക്ഷിക്കും അല്ലെ, ദണ്ഡം അനുഭവിക്കും. അതേപോലെ തന്നെയാ ഭഗവാന്റെ ആജ്ഞ ലംഘിക്കുന്നവർക്കും ശിക്ഷയുണ്ടാവും. സ്വാത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവന് ജീവിതത്തിന്റെ പരിപൂർണതയെ പറ്റി അറിയാൻ കഴിയില്ല. അപ്പോ നമ്മൾ എന്തൊക്കെ അറിയണം? ആത്മാവ്, നമ്മുടെ ആത്മാവിന്റെ മൂലസ്വരൂപം അറിയണം. പരമാത്മാവിന്റെ മഹത്വം, ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് മനസ്സിലാക്കണം. പിന്നെയോ പരബ്രഹ്മത്തെ കുറിച്ച് മനസ്സിലാക്കുക. അതൊന്നും അറിയാതിരിക്കുന്ന ആൾക്ക് ഈ ജീവിതത്തിന്റെ പരിപൂർണത എന്താണ്, ലക്ഷ്യം എന്താണ് എന്ന് അറിയാൻ സാധിക്കില്ല. ഹരേ കൃഷ്ണ. 33 സദൃശം ജ്യേഷ്ഠതേ സ്വസ്യ പ്രകൃതിർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്തു പ്രയോജനം? ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾക്കറിയാം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താലാണ്, അതിന്റെ അധീനത്തിലാണ് ഓരോ ജീവാത്മാക്കളും വർത്തിക്കുന്നത്. അതിൽ നിന്ന് ആർക്കും മോചനമില്ല. മോചനം ഉണ്ടാവും. എപ്പോഴാ ഉണ്ടാവുക? ഭഗവാനിൽ ശരണാഗതി ചെയ്യുമ്പോൾ ത്രിഗുണാതീതനാവാൻ പറ്റും. അതുവരയ്ക്കും ജ്ഞാനിയായാലും ആരായാലും പ്രവർത്തിക്കുന്നത് അവനവനിലുള്ള ആ ഗുണപ്രഭാവത്താലാണ്. അപ്പോ ആ ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ചാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിഗ്രഹം ചെയ്യുക. അതുകൊണ്ട് അത് മാറ്റം വരുത്താൻ പറ്റില്ല. ഇവിടെ എന്താ കാണിച്ചിരിക്കുന്നത്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ അല്ലെ, 4 വർണ്ണങ്ങളാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, എന്താ പറയണേ, വർണ്ണവും ഒരാളുടെ എന്താണ് സ്വഭാവവും ഗുണവും അനുസരിച്ചാണ് അല്ലെ വ്യത്യസ്തത വരുന്നത്. അപ്പോ ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ സത്വഗുണത്തിലാണ് ആകേണ്ടത്. ആവുന്നുണ്ടോ എല്ലാവരും അറിയില്ല. സത്വഗുണി ആയിട്ട് ബ്രാഹ്മണൻ ഉണ്ടാവും, രജോ ഗുണം ആയിട്ട് ക്ഷത്രിയൻ ഉണ്ടാവും, അതുപോലെ രജോ ഗുണവും തമോ ഗുണവും കൂടിയതായിരിക്കും വൈശ്യന്, അതുപോലെ തമോ ഗുണിയായിരിക്കും മിക്കവാറും ശൂദ്രര്. അതിൽ നിന്ന് മാറ്റം വരാം. അവനവന്റെ ഗുണങ്ങളില് അല്ലെ ശ്രേയസ് നമ്മൾ തന്നെ ഉദ്ധരേത് ആത്മനാത്മാനം എന്ന നമ്മൾ തന്നെ നമ്മളെ ഉദ്ധരിച്ച് കൊണ്ടുവരണം. സത്വഗുണത്തിലേക്ക് എത്താൻ ശ്രമിക്കണം. അതും കഴിഞ്ഞിട്ട് ത്രിഗുണാതീതമായിട്ടുള്ള അവസ്ഥയുണ്ട്, വാസുദേവാവസ്ഥ. ആ ശുദ്ധ സത്വഗുണാവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെയുള്ള ആളാണ് പരമഭക്തൻ. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു.
കൃഷ്ണാവബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കല്ലാതെ ആർക്കും പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതനാവാൻ കഴിയില്ല എന്ന് ഭഗവാൻ 7:14 പറയുന്നുണ്ട്. അപ്പോ ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരായാൽ മാത്രമാണ് നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവം നമ്മളെ സ്വാധീനിക്കാതിരിക്കുള്ളൂ. മഹാപണ്ഡിതനായാലും ശരി, ഭൗതിക പ്രകൃതിയുമായുള്ള നിരന്തര സമ്പർക്കത്താൽ അയാൾ ബന്ധനത്തിലാണ്. എപ്പോഴും പണ്ഡിതൻ ജ്ഞാനമൊക്കെ ഉണ്ട് എന്ന് വെച്ചാലും ഈ ഗുണങ്ങളുടെ അടുത്തുനിന്ന് മുക്തി കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭഗവാനിൽ തന്നെ ശരണം. ഭൗതിക നിലനിൽപ്പിനായി തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും ഒരാൾക്ക് കൃഷ്ണാവബോധമുണ്ടെങ്കിൽ അത് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. ഇപ്പോ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെ? അതിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത് എന്ന് എപ്പോഴും ഭഗവാൻ പറയുന്നുണ്ട്. കർമ്മം യോഗമാക്കി ചെയ്താൽ മതി. എങ്ങനെയാ യോഗമാക്കുന്നത്? ഭഗവത് ഇച്ഛയ്ക്കായിട്ട്, അല്ലേ? നമ്മൾ ഓരോ കർമ്മം ചെയ്യുമ്പോഴും, വീട് അടിച്ചു വാരുമ്പോഴും എല്ലാം ഭഗവാന്റെ ആ മന്ദിരം വൃത്തിയാക്കുന്ന ഭാവന ഉണ്ടാവുക. അപ്പോഴത് മുക്തി മോചനമായി, അതിൽ നിന്ന് മുക്തിയായി, കർമ്മമോചനായി അതില്. അതുകൊണ്ട് പൂർണ്ണമായും കൃഷ്ണാവബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മളെല്ലാം നിയതകർമ്മങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതിൽ നിന്ന് ഒഴിയുന്നത് തെറ്റാണ്. കൃഷ്ണ 34. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനവശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിബന്ധിനൗ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. അപ്പോ ഈ ഇന്ദ്രിയ വിഷയങ്ങള് എല്ലാടെയും ഉണ്ടാവും, അല്ലെ? ഇന്ദ്രിയ വിഷയങ്ങളുണ്ട് നമ്മൾ വ്യാപരിക്കുമ്പോ. പക്ഷെ ആ വിഷയങ്ങളിൽ നിന്നൊക്കെ ആമ അവയവങ്ങളെ പിൻവലിക്കുന്ന പോലെ ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കാൻ വിടാതെ ആ ഇന്ദ്രിയങ്ങളെ റെഗുലേറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോ അതിന് ചില തത്വങ്ങളുണ്ട് എന്നാണ്. ഒരാൾ ആസക്തി വിരക്തികളുടെ ഒന്നും അധീനതയിൽ പെടാൻ പാടില്ല. എന്തുകൊണ്ടാണെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാ. പിന്നെ മുന്നേറാൻ നമുക്ക് പറ്റില്ല ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില്. നമ്മൾ ഇവിടെ കാണുന്നത് ഭരത ചക്രവർത്തിയാണ്. ഭരത ചക്രവർത്തിയുടെ കഥ എല്ലാവർക്കും അറിയാം, അല്ലേ? ഹരേ കൃഷ്ണ, അറിയാലോ? അറിയാം. അറിയാം. ഹരേ കൃഷ്ണ. അപ്പോ അദ്ദേഹം എല്ലാ ഭൗതിക സുഖങ്ങളും വേണ്ട, രാജഭാരവും എല്ലാം മക്കളെ ഏൽപ്പിച്ച് കാട്ടിലേക്ക് പോയി, അല്ലേ? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ മുന്നേറാനായിട്ട്. പക്ഷെ അവിടെ വെച്ചിട്ട് ഒരു മാനിൽ ആസക്തനായി, അല്ലേ? ആ മാനിനെ രക്ഷിക്കാൻ ശ്രമിച്ച് അതിൽ ആസക്തി പൂണ്ട് അവസാനം നാശത്തിലേക്ക്. കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഭൗതിക ഭോഗങ്ങളിൽ സ്വതേ ആസക്തി കുറയും. അനിയന്ത്രിതമായ വിഷയസുഖഭോഗം ഒരാളെ ഭൗതികമായ ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. ഈ വിഷയസുഖം അനുഭവിക്കാനുള്ള ആ ഇച്ഛയുണ്ടല്ലോ, അതെപ്പോഴും നമ്മളെ ബന്ധനത്തിൽ കുടുക്കിയിടും. അപ്പോഴെന്താ? ഈ ഭൗതികതയിൽ നിന്ന് മോചനം ഇല്ല, അല്ലേ? പുനരഭി ജനനം. വൈദിക നിബന്ധനകൾ അനുസരിക്കുന്നവരെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് കീഴ്പ്പെടുത്താനാവില്ല. ഭൗതികമായിട്ട് ചിന്തിക്കുന്നവരെ ബന്ധനങ്ങൾ ഉണ്ടാവും. എന്നാലോ ഈ വൈദിക നിബന്ധനകൾ അനുസരിച്ച് നമ്മളുടെ ദിനചര്യകളൊക്കെ തപശ്ചര്യയോട് അങ്ങനെ ചിട്ടപ്പെടുത്തി ജീവിക്കുന്നവർക്ക് അവര് ഇന്ദ്രിയ വിഷയങ്ങൾക്കൊന്നും കീഴ്പ്പെടുത്താൻ സാധ്യാവില്ല. കൃഷ്ണാവബോധത്തോടുള്ള ആസക്തി അഥവാ പ്രേമപൂർവമായ ഭഗവത് സേവനം ഒരാളെ ഏതുവിധമുള്ള വൈഷയിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. ഭഗവാനില് മനസ്സുവെക്കാൻ സാധിക്കണം, അല്ലെ? കൃഷ്ണം ഭജാമി കൃഷ്ണം നമാമി എന്നാണ്, അല്ലെ? അങ്ങനെ ഭഗവാനെ എപ്പോഴും സതതം കീർത്തയന്തോമ, എപ്പോഴും സ്മർത്തവ്യം സതതം കൃഷ്ണ എന്നാണ്. എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കണം. നാരദ ഭക്തി സൂത്രത്തിലെ നാരദമുനി പറയുന്നുണ്ട്, എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക. അഥവാ എപ്പോഴെങ്കിലും സ്മരിക്കാൻ സാധിക്കാതെ വന്നാല് അത് ഓർത്തിട്ട് വ്യാകുലത ഉണ്ടാവണം.
ഞാനൊരു 10 സെക്കൻഡ് ഭഗവാനെ മറന്നുപോയില്ലോ എന്നുള്ള ആ ഒരു വ്യാകുലത ഉണ്ടാവണം എന്നാണ് ശ്രീ നാരദമുനി പരമ ഭക്തോത്തമനായിട്ടുള്ള അദ്ദേഹം പറയാം. കൃഷ്ണാവബോധത്തോടുള്ള ആസക്തി അഥവാ പ്രേമപൂർവമായ ഭഗവത് സേവനം ഒരാളെ ഏതുവിധമുള്ള വൈഷയിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. അപ്പൊ വിഷയ ആസക്തിയിൽ നിന്നൊക്കെ കൃഷ്ണാവബോധം ഒരാളെ മുക്തനാക്കും. കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലം പൂകലാണ് എല്ലാത്തരം വിരക്തിയുടെയും ഉദ്ദേശം. എന്തിനാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യണം, മനസ്സിനെയൊക്കെ കൺട്രോൾ ചെയ്ത് വെക്കണം അല്ലെ? എല്ലാം റെഗുലേറ്റഡ് ആവുമ്പോഴാണ് നമുക്ക് കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലത്തില് എത്താൻ സാധിക്കുള്ളൂ. 35 ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ നമുക്ക് നമ്മുടെ സ്വധർമ്മം കൃത്യമായിട്ട് ചെയ്യാൻ അറിഞ്ഞുകൂടെങ്കിലും മറ്റുള്ളവരുടെ കർത്തവ്യങ്ങളൊന്നും എടുക്കാൻ പോണ്ട. നമ്മളുടെ ചുമതലകൾ തന്നെ ചെയ്താൽ മതി. കുറച്ച് തെറ്റോ കുറ്റോ ഉണ്ടായാലും കുഴപ്പമില്ല. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. ഇപ്പൊ നമുക്ക് ചെയ്യാനുള്ള സ്വധർമ്മമൊക്കെ നമ്മൾ ചെയ്യുക. ഇപ്പൊ ഒരു ഗൃഹസ്ഥൻ അതൊക്കെ വേണ്ട വെച്ചിട്ട് സന്യാസം സ്വീകരിക്കുക, അത് ചെയ്യരുത് അല്ലെ? സ്വധർമ്മമൊക്കെ ചെയ്ത് എല്ലാവർക്കും നമ്മളെ കൊണ്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് തീർത്തിട്ട് മാത്രമാണ് സന്യാസം സ്വീകരിക്കാൻ പാടുള്ളൂ. അന്യർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കുകയല്ല, സ്വകർത്തവ്യങ്ങൾ പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ നിറവേറ്റുകയാണ് ഒരാൾ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്ക് വിധിക്കപ്പെട്ട കർമ്മം ചിലപ്പോൾ തോന്നുമല്ലേ, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന് തോന്നും ഞാനൊരു എഞ്ചിനീയർ ആവേണ്ടതായിരുന്നു എന്ന് തോന്നും അല്ലെ? കർമ്മത്തിനെ കുറിച്ചും ധർമ്മത്തിനെ കുറിച്ചും ഒന്നും അറിയാത്തത് കൊണ്ടാണ് സംതൃപ്തി ഇല്ലാത്തത്. എനിക്ക് ഇതല്ല വേണ്ടത്, മറ്റൊന്നാണ് വേണ്ടത് എന്നൊക്കെ. അപ്പൊ അന്യർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളല്ല നമ്മളുടെ സ്വധർമ്മമാണ് നിർവഹിക്കേണ്ടത്. അത് കൃഷ്ണാവബോധത്തോടെ നിർവഹിച്ചാൽ മതി, പരിപൂർണതയിൽ എത്തും. കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിനായി ആത്മീയ ഗുരു നിർദ്ദേശിക്കുന്നവയാണ് ആധ്യാത്മിക കർമ്മങ്ങൾ. ഭഗവാന്റെ സേവനത്തിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ആത്മീയ കർമ്മങ്ങൾ ഉണ്ട് അല്ലെ? അപ്പൊ ജപം, അതുപോലെ നൈവേദ്യം തയ്യാറാക്കി ഭഗവാനെ ഓഫർ ചെയ്തിട്ട് നമ്മൾ അത് പിന്നെ ഭക്ഷിക്കുക അല്ലെ? പ്രസാദമായിട്ട് കഴിക്കുക. ABCD ഫോർമുല ഒക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നവരാ നമ്മൾ അല്ലെ? ആധികാരികമായ നിർദ്ദേശത്തെ അനുസരിക്കുകയാണ് എപ്പോഴും കർമ്മം ചെയ്യുന്ന ആൾക്ക് നല്ലത്. ആധികാരികമായത് നമ്മുടെ ശാസ്ത്ര പ്രമാണങ്ങളാണ് അല്ലെ? അതനുസരിക്കുന്നുണ്ട് അല്ലെ നമ്മള്. പിന്നെന്താ, ഭൗതികമായ പ്രകൃതി ഗുണങ്ങളുടെ മോഹവലയത്തിലായിരിക്കുമ്പോൾ പരിതസ്ഥിതിക്ക് അനുസരിച്ച് വിധിക്കപ്പെട്ട നിയമങ്ങൾ നാം ഓരോരുത്തരും അനുസരിക്കണം. നമ്മളെല്ലാവരും ഈ പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീനതയിൽ തന്നെയാണ്. അതിൽ നിന്ന് മോചിക്കാൻ അതിൽ നിന്ന് വിടാൻ സ്വയം പരിശ്രമിക്കണം. പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനും തികച്ചും കൃഷ്ണാവബോധമാർന്നവനുമായാൽ ഒരാൾക്ക് വിശ്വാസിനായ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശപ്രകാരം എന്തു വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു ഗുരു എപ്പോഴും വേണം. ശാസ്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട് ഒരു ആത്മീയ ആചാര്യന്റെ സഹായം ഓരോ വ്യക്തിക്കും ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വേണം തപശ്ചര്യയോടെ ജീവിക്കാൻ. അപ്പോഴാണ് നമ്മൾ ആത്മീയ പാതയില് മുന്നേറുക. 36 അർജുന ഉവാച ആധകേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛന്നഭിവാർഷ്ണേയ ബലാത് ദിവനിയോജിത. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാ ഭഗവാനെ വിളിച്ചത്. ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പോ ഒരു സംശയം വരികയാണ് ഇടയ്ക്ക് അല്ലെ? നമ്മുടെ സ്വധർമ്മം തന്നെ തെറ്റുണ്ടെങ്കിലും അത് ചെയ്താൽ മതി എന്നൊക്കെ. അപ്പോഴ് ചോദിക്കുകയാണ് കൃഷ്ണ, എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമല്ലാതെ പോലും നമ്മൾ ചിലപ്പോൾ തെറ്റിലേക്ക് പോകുന്നത്? മോശമായിട്ടുള്ള തിന്മ നിറഞ്ഞ പ്രവൃത്തിയൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണത് ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് അല്ലെ? തനിക്കിഷ്ടമില്ലെങ്കിലും ചിലപ്പോ പാപ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പ്രേരിതനാവണത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിലും ബലാത്കാരേണ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയുമില്ലാതെ പല പാപങ്ങളും ചെയ്തു പോകുന്നു. ചിലപ്പോൾ തന്റെ ആഗ്രഹത്തിന്
എതിരായിട്ട് പോലും ചെയ്യേണ്ടി വരികയാണ് അല്ലെ. ഇപ്പൊ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവ് മൗലികമായിട്ട് ആത്മീയമാണ് അല്ലെ. എല്ലാ ഗുണങ്ങളും ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും ആത്മാവിനുണ്ട്. ശുദ്ധമാണ് ആ ആത്മാവ്. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തവുമാണ്. പക്ഷേ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഈ സ്വാധീനം കൊണ്ടാണ് അല്ലെ. പ്രപഞ്ചത്തിലെ പാപങ്ങൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ബാധിക്കില്ല. കാരണം മൗലികമായിട്ട് ആത്മീയമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ളതാണ് ജീവാത്മാവ്. പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ആഗ്രഹമില്ലാഞ്ഞിട്ടും പല പാപങ്ങളും ചെയ്യേണ്ടി വരികയാണ്. അന്തര്യാമിയായ പരമാത്മാവിനാലെ പ്രചോദിതങ്ങളൊന്നുമല്ല ഈ വക ദുഷ്കർമ്മങ്ങള്. മറ്റൊരു കാരണമാണ്. അത് ഭഗവാൻ പറഞ്ഞു തരും. 37 ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിധേനമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ആരാണ് ഈ പാപമെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കണത്? കാമം അല്ലേ. പിന്നീട് ക്രോധമായി മാറും അത്. അപ്പൊ അതാണ് ഇഹലോകത്തിലെ ഓരോ വ്യക്തിയുടെയും മഹാശത്രുവായിട്ടുള്ളത്. എന്താണ്? കാമമാണ് അല്ലേ. പല പല ഭീകര പ്രവർത്തനങ്ങള്, ടെററിസം, ഇതൊക്കെ ചെയ്യാൻ ഒരാളെ പ്രേരിപ്പിക്കുകയാണ് അല്ലെ കാമം. അപ്പൊ നമ്മള് 2-ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചു, ആസക്തി കാമമായി മാറുന്നു, കാമം ക്രോധമാവുന്നു, ക്രോധം പിന്നെ സമ്മോഹമാവും, സമ്മോഹം ബുദ്ധിഭ്രമത്തിലേക്ക് കൊണ്ടുപോകും, ബുദ്ധിഭ്രമം പിന്നെ സർവനാശത്തിലേക്ക് വരുന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ആ കാമമുണ്ടല്ലോ, ആ കാമമാണ് ഇഹലോകത്തിലെ എല്ലാ പേരുടെയും ശത്രുവായിട്ടുള്ളത്. അത് നമ്മൾ ഈ പ്രകൃതി രജോ ഗുണത്തിലെ സമ്പർക്കം ഉണ്ടാവുമ്പോൾ ആണ് ഈ കാമം ഉണ്ടാവുന്നത്. അപ്പൊ ഓരോന്നിനോട് ആഗ്രഹം ഉണ്ടാവും അല്ലെ. ആ ആഗ്രഹം, ആസക്തിയാണ് കാമമായിട്ട് മാറുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഈ കാമത്തിന്റെ ആ പ്രേരണ ഉണ്ടാവും. അതിനാലാണ് അവര് പാപകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതനാവുന്നത്. ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുമ്പോൾ രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി അവന്റെ ശാശ്വതമായ കൃഷ്ണ പ്രേമം കാമമായി മാറുന്നു. എല്ലാവരുടെ ഉള്ളിലും ഉണ്ട് അല്ലെ കൃഷ്ണപ്രേമം ഉറങ്ങിക്കിടക്കുന്നുണ്ട്, ദൈവികത. നമ്മൾ അതൊക്കെ ഒന്ന് പ്രബലമാക്കുകയേ വേണ്ടൂ. ഇപ്പൊ പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താൽ തൈരായി മാറുന്നത് പോലെ കൃഷ്ണപ്രേമം കാമമായി മാറുന്നു. പൂർത്തീകരിക്കാത്ത കാമം ക്രോധമായും ക്രോധം മിഥ്യയായും മാറുന്നു. പാല് അല്ലെ പുളിരസത്തിന്റെ അടുത്ത് വന്നാല് അപ്പോഴത് സമ്പർക്കം ഉണ്ടാവുമ്പോ തൈരായിട്ട് മാറും. അതേപോലെയാണ് നമ്മുടെ ഉള്ളിലുള്ള കൃഷ്ണ പ്രേമം ഉണ്ടല്ലോ, അത് ഈ പ്രകൃതിയുടെ ഗുണങ്ങളാലെ, സ്വാധീന ഗുണങ്ങളുടെ പ്രഭാവത്താലെ അത് കാമമായിട്ട് മാറും. അങ്ങനെ പൂർത്തീകരിക്കാത്ത കാമമാണ് പിന്നെ ക്രോധമായിട്ടും മിഥ്യയായിട്ടും മാറുന്നത്. ബദ്ധരായ ജീവാത്മാക്കളുടെ ഈ കാമപ്രവണതകളെ സഫലമാക്കി തീർക്കാൻ വേണ്ടിയാണ് പരമദിവ്യോത്തമ പുരുഷൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചത്. നമ്മളുടെ ആഗ്രഹത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഭൗതികതയിൽ വന്നത്. പിന്നെ അത് ആ കാമപ്രവണതകൾ സഫലമാക്കി തീർക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ട് കുറെ ജീവാത്മാക്കളെ ഇങ്ങോട്ട് അയച്ചത് അവരുടെ ആഗ്രഹപ്രകാരം. കാമത്തെ പരമപുരുഷനോടുള്ള പ്രേമമാക്കി മാറ്റിയാൽ, അതായത് കൃഷ്ണ അവബോധമാക്കി മാറ്റിയാൽ, എല്ലാം കൃഷ്ണ സേവനത്തിനു വേണ്ടി ആഗ്രഹിച്ചാൽ കാമവും ക്രോധവും ആത്മീയവത്കരിക്കാം. എങ്ങനെയാ ഈ ക്രോധം കാമത്തിനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്നേ? ഭഗവാനോട് ആസക്തി വെക്കാൻ ശ്രമിക്കുക അല്ലെ, കൃഷ്ണാവബോധമാക്കി മാറ്റുക. അപ്പോഴ് നമുക്ക് ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമുക്ക് കാമത്തിനെയും ക്രോധത്തിനെയും ഒക്കെ അതിജീവിക്കാം. കാമവും ക്രോധവും കൃഷ്ണ സേവനത്തിനു വേണ്ടി വിനിയോഗിച്ചാൽ അവ നമ്മുടെ ശത്രുക്കളായി ഭവിക്കുന്നതിന് പകരം മിത്രങ്ങളായി മാറും. ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുമ്പോഴാണ് ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താലെ ശാശ്വതമായ കൃഷ്ണപ്രേമം കാമമായിട്ട് മാറുന്നത് അല്ലെ. പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താലെ എന്ന പോലെ. ക്രോധം പിന്നെ കാമം ക്രോധാവുന്നു, പിന്നെ മിഥ്യയായിട്ട് മാറുന്നു അല്ലെ. കാമമാണ് ഈ ലോകത്തിൽ ഈ ജീവാത്മാക്കളെ ബന്ധിതരാക്കുന്നത്. ഇത് ജീവാത്മാവിന്റെ ശത്രുവാണ്.
അപ്പൊ നിർദ്ദിഷ്ട കർമ്മ അനുഷ്ഠാനങ്ങളിലൂടെ നമുക്ക് ഈ കാമത്തെ ജയിക്കണം. കാമവാസന ഈ ജന്മത്തിൽ മാത്രമല്ല, അടുത്ത ജന്മങ്ങളിലും നമ്മളുടെ ശത്രുവായിട്ട് നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കും. ജീവാത്മാവിന്റെ വിശുദ്ധമായ അവബോധത്തെ മൂടിവെക്കുന്നതിന് 3 തലത്തിലുള്ള ആവരണം. ഇതാണ് ഇനി പഠിക്കേണ്ടത്. 38ാമത്തെ ശ്ലോകം. ധൂമേനാമ്രിയതേ വന്യർ യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ വൻ ഗർഭസ്ഥഥാ തേനേദമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ ഈ കാമം അത് എങ്ങനെയാണ് പ്രവർത്തിക്കണത് എന്നാണ് ഇവിടെ പറയുന്നത്. പുക തീയിനെ മൂടിയിട്ടുണ്ടാവും അല്ലെ. പുക തീയിനെ മൂടാന്ന് പറഞ്ഞാല് തീ ഉള്ളിൽ നല്ലതുപോലെ ഉണ്ടാവും. നമ്മൾ വെറുതെ ഒന്ന് എന്തെങ്കിലും ചെയ്താൽ തന്നെ ആ തീ നല്ലതുപോലെ കത്തി വരാൻ തുടങ്ങും. അത് ഒരു മനുഷ്യരുടെ കാര്യത്തില് അങ്ങനെയാണ്. ഈ കാമം കുറച്ചേ മൂടിയിട്ടുള്ളൂ, പെട്ടെന്ന് അതിനെ അതിജീവിക്കാൻ പറ്റും. മനുഷ്യരുടെ കാര്യത്തിൽ അങ്ങനെയാ. എന്നാല് ഈ ഭ്രൂണത്തിനെ ആവരണം ചെയ്ത ആ ഗർഭാശയ ഭിത്തി, അത് മൃഗങ്ങളുടെ കാര്യത്തിലാ. അവർക്ക് കുറച്ച് ടഫാണ് കാമത്തിനെ ജയിക്കാനൊക്കെ. അവര് എപ്പോഴും അല്ലെ, അവർക്ക് എന്തേ വേണ്ടു? ആഹാരം, നിദ്ര, ഭയം, മൈഥുനം മാത്രം മതിയല്ലേ വൃക്ഷങ്ങൾക്ക്. പിന്നെ എന്താണ് പൊടി കണ്ണാടിയെ എന്ന പോലെ എന്നുള്ളത് വൃക്ഷങ്ങളുടെ കാര്യത്തിലാ. പൊടി കണ്ണാടിയെ ഇങ്ങനെ മൂടിയിട്ടുണ്ടാവും, അത് തുടച്ചു കളയണം. വൃക്ഷങ്ങൾക്ക് അതിനും സാധിക്കില്ല അല്ലെ. അവര് അചരങ്ങളാണ്, ചലിക്കാൻ പറ്റില്ല അവർക്ക്. അങ്ങനെ ഈ 3 എക്സാമ്പിൾ ഇവിടെ പറഞ്ഞേക്കണത്. ഒന്ന് മനുഷ്യരുടെ പുക തീയിനെ എന്ന പോലെ എന്ന് വെച്ചാൽ മനുഷ്യരുടെ കാര്യത്തില്, പൊടി കണ്ണാടിയെ എന്ന പോലെ പറഞ്ഞാൽ അത് വൃക്ഷങ്ങളുടെ കാര്യത്തിലാണ്. എല്ലാം ജീവനുള്ളത് തന്നെയാണ് അല്ലെ. അപ്പൊ ചരങ്ങളും അചരങ്ങളുമായവയുടെ ആ കാമത്തിനെ അതെങ്ങനെയാണ് ബാധിക്കണേന്നാണ് ഇവിടെ ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ അത് മൃഗങ്ങളുടെ കാര്യത്തില് അവർക്ക് കാമത്തിനെ ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം എന്താ? അവരുടെ കവറിങ് ഉണ്ടല്ലോ, ഔട്ടർ കവറിങ് കുറച്ച് കട്ടിയാ അല്ലെ. നമ്മളുടേത് അത്ര കട്ടിയൊന്നും ഇല്ല അല്ലെ. പുക ജസ്റ്റ് ഒരു പുക മാത്രമേ ഉള്ളൂ. അത് നമ്മളൊന്ന് വീശി കൊടുക്കുക അല്ലെങ്കിൽ ഊതി കൊടുത്താല് ആ പുക മാറിയിട്ട് തീ കാണാൻ പറ്റും. അപ്പോ ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ദൈവികതയുണ്ടല്ലോ, ആ കൃഷ്ണപ്രേമം ഉണ്ടല്ലോ, അതിനെയൊക്കെ ഈ കാമം മൂടി വെച്ചിരിക്കുക. മനുഷ്യർക്ക് അത് സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു കവറിങ്ങേ ഉള്ളൂ, എളുപ്പമാണ് മാറാൻ. ജീവാത്മാവിന്റെ വിശുദ്ധമായ അവബോധത്തെ മൂടിവെക്കുന്നതിന് 3 തലത്തിലുള്ള ആവരണമുണ്ട്. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും മൂടുന്ന ആവരണം കാമമാണ്. കാമം എന്നുള്ള കവറിങ്ങാ ഇട്ടിരിക്കണേ അല്ലെ. അപ്പോ ജീവന് ഭൗതികത്വത്തിന്റെ കെട്ടഴിഞ്ഞു കിട്ടാൻ അവസരം നൽകുന്ന ഒന്നാണ് മനുഷ്യജന്മം. അപ്പൊ എന്തിനാണ് ഈ മനുഷ്യജന്മം, ശ്രേഷ്ഠമായിട്ടുള്ള അമൂല്യമായ ജന്മം നമുക്ക് കിട്ടിയിരിക്കുന്നത്? നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം അല്ലെ. ഇത് ഭൗതിക ലോകം ഒരു ജയിലാണ് അല്ലെ. ഈ ജയിലിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണ്ടേ? അതിനുള്ള ഒരു ചാൻസ് ആണ് നമുക്ക്. നമ്മളിപ്പോ ഒരു ജംഗ്ഷനിലാ നിക്കണേ. ജംഗ്ഷന്റെ എന്താ പ്രയോജനം? ഒരു റെയിൽവേ ജംഗ്ഷൻ ഉണ്ട് വിചാരിക്കുക. അവിടെ നിന്ന് കഴിഞ്ഞാല് എവിടേക്ക് വേണമെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതേപോലെയുള്ള ഒരു ജംഗ്ഷനിലാണ് ഇപ്പൊ നമ്മൾ നിക്കണേ ഈ മനുഷ്യ ജന്മത്തില്. അപ്പൊ നമുക്ക് നീചമായിട്ടുള്ള ജന്മങ്ങളിലേക്ക് പോണോ? നമ്മൾക്ക് തീരുമാനിച്ച് ചെയ്യാം. അതല്ല നമുക്ക് ശ്രേഷ്ഠമായ ജന്മങ്ങളിലേക്ക് പോണോ? അതിനും നമുക്ക് സാധ്യതയുണ്ട്, ചാൻസ് ഉണ്ട് അല്ലെ. ഓപ്ഷൻസ് പലതുണ്ട്. പിന്നെയോ അതല്ല, ഇനി നമുക്ക് ഭഗവാനിൽ ശരണാഗതി ചെയ്തിട്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച് ഭഗവത് പദം പൂകണോ? അതിനും നമുക്ക് സാധിക്കും പ്രയത്നിച്ചാല്. അങ്ങനെ നമ്മളിപ്പോ ഒരു ജംഗ്ഷനിലാണ്. ഇതൊരു അവസരമാണ് നമ്മളുടെ. നമുക്ക് തീരുമാനിക്കാം എങ്ങോട്ട് പോകണം. മനുഷ്യന് മികവുറ്റ മാർഗദർശിയുടെ സഹായത്താൽ കൃഷ്ണാവബോധത്തിൽ പരിശീലനം നേടി കാമമാകുന്ന ശത്രുവിനെ തോൽപ്പിക്കാം. അപ്പൊ എങ്ങനെ വേണം? മാർഗദർശി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കുക.
ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്തോടെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ പരിശീലനം നേടാം. എന്നിട്ട് കാമമാകുന്ന ഈ നിത്യശത്രു ഉണ്ടല്ലോ, മഹാശത്രു, അതിനെ തോൽപ്പിക്കണം. 39. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ മനുഷ്യന്റെ തീയ് ആളിക്കത്തുന്ന തീയ് പോലെയാണ് ആ നിത്യശത്രുവായ കാമത്താല് വിവേകശാലികളായ ജീവാത്മാക്കള് അവിടെ അവബോധം ഒക്കെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് അല്ലെ, പുക കൊണ്ട്. അവര് എന്താണ്, മൗലികമായിട്ട് അവരാരാ? അവരൊക്കെ ആത്മീയങ്ങളാണ് അല്ലെ, ആത്മീയ സ്ഫുലിംഗമാണ് നമ്മളുടെ ജീവാത്മാവ്. അതിന് മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തമായിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ഇവിടെ ഈ ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കത്താലാണ് നമ്മൾ ആഗ്രഹം ഇല്ലാച്ചിട്ട് പല പല തെറ്റുകളിലേക്ക് പോകാൻ നിർബന്ധിതരാവുന്നത് കാമത്താല്. ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് കാമത്തെ ശമിപ്പിക്കാൻ കഴിയില്ല. അത് കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചാൽ തീ കെടുത്താൻ പറ്റാത്തതുപോലെയാണ്. ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി വർദ്ധിപ്പിച്ചിട്ട് കാമത്തിനെ മാറ്റാൻ പറ്റില്ല. കൂടി കൂടി വരികയുള്ളൂ അല്ലെ, കത്തുന്ന തീയില് നെയ്യൊഴിക്കും പോലെ. ജീവനെ ഭൗതിക പ്രപഞ്ചത്തിൽ തളച്ചു നിർത്തുന്ന അജ്ഞാനത്തിന്റെ പ്രതീകമാണ് കാമം. അജ്ഞാനികള് ബുദ്ധിശൂന്യരാണ് അല്ലെ, കാമം കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ബുദ്ധിയുള്ളവര് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കും. ഇന്ദ്രിയ സുഖഭോഗത്തിൽ ഒരാൾക്ക് സന്തോഷം ലഭിച്ചേക്കാം, എന്നാൽ ആ സന്തോഷം അയാളുടെ പരമശത്രുവാണ്. ഒരു നൈമിഷിക സുഖങ്ങള്, ക്ഷണിക സുഖങ്ങളൊക്കെ തുച്ഛമായത് എന്തെങ്കിലുമൊക്കെ കിട്ടിയേക്കാം അല്ലെ, പക്ഷെ അതൊക്കെ അയാളുടെ പരമശത്രുവാണ്. ഇനി എവിടെയാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടം? അത് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. 40-ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. സ്ട്രാറ്റജിക് ലൊക്കേഷൻസിലാണ് ഈ കാമം ഇരിക്കുന്നത്. അതെവിടെയാണ് എന്ന് ഭഗവാൻ ഇതാ പറഞ്ഞു തരുന്നു. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, അവിടെ ഈ സോഫ ഇട്ടിട്ട് ഇരിക്കുകയാണ് കാമം. അവിടെയൊക്കെ ഇവയിൽ കൂടിയാണ് കാമം യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ ജ്ഞാനത്തിനെ ആവരണം ചെയ്തിട്ട് ഈ ജീവസത്തകളെ വ്യാമോഹിപ്പിക്കുന്നത് എന്ന്. ഇപ്പൊ ഇവിടെ ഒരു പിക്ചർ ഉണ്ട്, ഇത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇത് നമ്മുടെ ഒരു രഥമാണ്, ഇത് നമ്മുടെ ശരീരമാണ് ആയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ശരീരമാകുന്ന ഈ രഥത്തില് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകളുണ്ട് അല്ലെ. കണ്ണ്, മൂക്ക്, നാക്ക്, തൊക്ക്, ചെവി, പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ആ കുതിരകള് പൂട്ടിയ തേരാണ് നമ്മുടെ ഈ ശരീരം. ആ ശരീരത്തിന്റെ ഈ കുതിരകളുടെ കടിഞ്ഞാൺ, മനസ്സാണത്, കടിഞ്ഞാൺ. ആ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ആരാ? ബുദ്ധി എന്നുള്ള തേരാളിയാണ്. ആ മനസ്സിനെ കടിഞ്ഞാൺ പിടിച്ചു വലിക്കുന്നത് തേരാളി അല്ലെ. അപ്പോ എല്ലാത്തിനും സാക്ഷിയായിട്ട് ഇവിടെ ജീവാത്മാവ് പുറകിലുണ്ട്, കണ്ടോ, ജീവാത്മാവ് ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്ത് വേണം? ഈ ബുദ്ധിക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റണം, എന്നിട്ട് ഇന്ദ്രിയങ്ങളെ വശത്തിൽ കൊണ്ടുവരാൻ പറ്റണം. അങ്ങനെ വേണം കാമത്തിനെ ജയിക്കാന്. അല്ലാതെ ഈ മനസ്സും ഇന്ദ്രിയങ്ങളും തോന്നിയ പോലെ നടക്കുകയാണെങ്കിൽ ബുദ്ധിക്ക് പിന്നെ ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കാതെ വരും. കാമത്തിന്റെ ഇരിപ്പിടങ്ങളാണ് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. മനസ്സ് എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രം. ധാതുത്രയ നിർമ്മിതമായ ദേഹത്തെ ആത്മാവായും കളത്രാദികളെ സുബന്ധുക്കളായും ജന്മഭൂമിയെ പൂജനീയമായും കരുതുന്നു അല്ലെ. ദേഹത്തിനെ അല്ല, ആത്മാവിനെയാണ് നമ്മൾ മാനിക്കേണ്ടത് അല്ലെ. അതീന്ദ്രിയ ജ്ഞാനികളെ കണ്ടുമുട്ടുമെന്ന ലക്ഷ്യമില്ലാതെ സ്നാനത്തിനു വേണ്ടി മാത്രം തീർത്ഥാടനം നടത്തുന്നവൻ വെറും പശുവോ കഴുതയോ ആണ്. എന്തിനാ നമ്മൾ ശാസ്ത്രജ്ഞാനമൊക്കെ നേടണത്? ഭഗവാനെ അറിയണം അല്ലെ. ഈ ഭൗതികതയിൽ നിന്ന് നമ്മൾ മുക്തരാവണം, അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കണം. അതാ നമ്മുടെ ലക്ഷ്യമാവേണ്ടത് അല്ലെ. പരമപദപ്രാപ്തി എന്നൊക്കെ പറയും. അപ്പോ നമ്മളിപ്പോ തീർത്ഥാടനത്തിനൊക്കെ പോണത് എന്തിനാ? അവിടെ ഗംഗയിൽ കുളിക്കാം എന്ന് മാത്രം കരുതിയാണോ? അല്ല, അവിടെ മഹാത്മാക്കളെ കാണണം, അവരുടെ നിന്ന് അറിവ് സമ്പാദിക്കണം. അങ്ങനെയാണ് ഒരു ബുദ്ധിമാനായ ആള് ചെയ്യുക.
ബദ്ധനായ ജീവാത്മാവിന്റെ ശരീരത്തിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിലാണ് ശത്രു നിലയുറപ്പിച്ചത് അല്ലെ. ശത്രു കേന്ദ്രങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഭഗവാൻ കാണിച്ചു തന്നു അല്ലെ. ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, അതാണ്. അപ്പോ ഈ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി അറിയുന്ന മാത്രയിൽ തന്നെ വിഷയാനുഭൂതികളുടെ സംഭരണിയായിട്ട് മാറുകയാണ് ഇന്ദ്രിയങ്ങള്. അങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും കാമത്തിന്റെ കലവറകളായിട്ട് മാറുകയാണ്. പിന്നീടോ ബുദ്ധിയുടെ ഡിപ്പാർട്ട്മെന്റും ആ കാമപ്രവണതയുടെ കൂത്തരങ്ങായി മാറും. ബുദ്ധിയാണെങ്കിലോ ആത്മാവിന്റെ വളരെ ഡിയറസ്റ്റ് ആയിട്ടുള്ള ആള്. അപ്പോ കാമാവിഷ്ടമായ ബുദ്ധി ആത്മാവിനെ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയോട് ഒത്തുചേരാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ആത്മാവും തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്യണത്. വലിയ വിപത്താണ് ഇവിടെ സംഭവിക്കുന്നത്. ഹരേ കൃഷ്ണ. 41ാമത്തെ ശ്ലോകം. തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ എന്തു വേണം? ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ പറ്റണം. നമുക്ക് ഇന്ദ്രിയങ്ങളെയൊക്കെ റെഗുലേറ്റ് ചെയ്യണം. ആമ ഉദാഹരണം പറഞ്ഞു അല്ലേ, ആമ. അപ്പോ അതുപോലെ നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ഈ പാപമുദ്രയായ കാമത്തിനെ മുരടിപ്പിക്കാൻ സാധിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ശത്രുവാണ് ഈ കാമം. അതിനെ നശിപ്പിക്കണം. ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ ത്വരയെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ഈ മഹാപാപിയായ കാമമാകുന്ന ശത്രുവിനെ നിർവീര്യനാക്കാൻ കഴിയും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. വിജ്ഞാനം ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനവും. ഈ ശരീരമല്ല നമ്മുടെ ആത്മാവ്, വ്യത്യസ്തനാണ്. ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷത, അതാണ് അറിയല്. ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാവല്, അതാണ് വിജ്ഞാനം. അനുഭവിച്ചറിയണതാണ് വിജ്ഞാനം. ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് ആശ്ചര്യകരവും അതിരഹസ്യവുമാണ്. നമ്മൾ ഇന്നലെ കണ്ടു അല്ലേ, ആശ്ചര്യവത് പശ്യതി കശ്ചിതേന, ആശ്ചര്യവത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശ്ലോകം നമ്മൾ കണ്ടു. ഭഗവത് അംശങ്ങളാണ് ജീവാത്മാക്കൾ. അവിടുത്തെ സേവനം മാത്രമാണ് അവരുടെ ചുമതല. ഈ ബോധമാണ് കൃഷ്ണാവബോധം. നമ്മളുടെ മൂലസ്വരൂപം ഭഗവത് ദാസത്വം, നിത്യദാസത്വമാണ്. അതുകൊണ്ട് ഭഗവത് സേവനമാണ് നമ്മുടെ ചുമതല. അതാണ്, ആ ബോധം ഉണ്ടാവലാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തോടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുകയാണെങ്കിൽ കാമത്തെ ദൈവപ്രേമമാക്കി മാറ്റാൻ സാധിക്കും. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവന നിരതമാക്കണം. എന്നാ മാത്രാണ് ഈ കാമമാകുന്ന ശത്രുവിനെ കൃഷ്ണ പ്രേമമാക്കിയിട്ട് മാറ്റാൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. 42. ഇന്ദ്രിയാണി പരാണ്യാഹൂരിന്ദ്രിയേഭ്യ പരം മന മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സാ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ഇവിടെ ശരീരം, താഴെ നോക്കൂ, ശരീരം, അതിനേക്കാളും ശ്രേഷ്ഠമായത് ഇന്ദ്രിയങ്ങള്, അതിനെക്കാട്ടും മുകളില് മനസ്സ്, മുകളില് ബുദ്ധിയുണ്ട്. ആത്മാവ് ബുദ്ധിയേക്കാളും ഉന്നതനായിട്ട്, സർവോന്നതനായിട്ടുള്ള ആത്മാവുണ്ട് അല്ലേ. കാമത്തിന് പ്രവർത്തിക്കാനുള്ള വിവിധ തുറകളാണ് ഇന്ദ്രിയങ്ങൾ. കൃഷ്ണാവബോധം ഉള്ളിടത്ത് ഈ തുറകൾ നിരുപയോഗങ്ങളാകുന്നു. ഇപ്പൊ ഇന്ദ്രിയങ്ങള് എല്ലാം തന്നെ ഭഗവാനിലേക്ക് ചെല്ലണം അല്ലേ. കണ്ണുകൊണ്ട് ഭഗവത് രൂപങ്ങൾ കാണാൻ താല്പര്യം ഉണ്ടാവണം. അതുപോലെ ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഹിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ നമ്മള് ഈ കാമത്തിന് നമ്മുടെ മേല് പ്രഭാവം ഉണ്ടാവില്ല. ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അതിന്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എല്ലാം സ്വാഭാവികമായി ഭഗവാനിൽ തന്നെ വ്യാപരിക്കും. ആത്മാവിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുകയാണ് മുഴുവൻ പ്രശ്നത്തിന്റെയും പരിഹാരമാർഗം. അപ്പൊ നമ്മൾ ആത്മാവിനെ കുറിച്ച്, ആ മൂലസ്വരൂപത്തെ കുറിച്ച് ശരിയായി മനസ്സിലാക്കണം, ബോധവാനാവണം. ഭഗവാന് സ്വയം സമർപ്പിതനായി ബുദ്ധി കൊണ്ട് മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ ഉറപ്പിച്ചാൽ ആ മനസ്സ് കരുത്തുറ്റതായി തീരും. ഇന്ദ്രിയങ്ങൾക്ക് എത്രമാത്രം ശക്തി ഉണ്ടെങ്കിലും അവ വിഷപ്പല്ലുകൾ നഷ്ടപ്പെട്ട പാമ്പുകളെ പോലെ നിർവീര്യമായി പോകും.
ഇപ്പൊ നമ്മൾ ബുദ്ധിപൂർവം മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ ഉറപ്പിക്കുക. അപ്പോൾ ആ മനസ്സ് വളരെ സ്ട്രോങ് ആയിക്കോളും. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് എത്ര ശക്തി ഉണ്ടെങ്കിലും പിന്നെ ആ മനസ്സിനെ ഇളക്കാൻ സാധ്യമാവില്ല. അചഞ്ചലമായിട്ടുള്ള മനസ്സ് അല്ലെ, ചിത്തം ശുദ്ധമാവും, ശക്തമാവും. അങ്ങനെ വേണം ഈ വിഷപ്പല്ല് നഷ്ടപ്പെട്ട പാമ്പുകളെ പോലെ നിർവീര്യമാക്കാൻ പറ്റും ഈ കാമത്തിനെ. അതാണ് ഭഗവാൻ ആ ടെക്നിക്കൊക്കെയാണ് ഇവിടെ വിവരിക്കുന്നത്. 43 ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതമാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും, അതായത് കൃഷ്ണാവബോധം, ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. പറയാണ് അർജുനനോട്, ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, അതിലൊക്കെ അതീതനാണ് ജീവാത്മാവ് എന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെ ആ കൃഷ്ണാവബോധത്തോടെ ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ചിട്ട് അദമ്യനായിട്ടുള്ള ഈ കാമം എന്ന ശത്രുവിനെ കീഴടക്കൂ അർജുന എന്നാണ്. ആ കീഴടക്കാനുള്ള മാർഗമൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. നിരാകാരമായ ശൂന്യതയെ ആത്യന്തിക ലക്ഷ്യമായി കരുതരുത് അല്ലെ. ശൂന്യത, അത് എന്താ പറയാ, അവ്യക്തിഗതവാദികൾ എന്ന് പറയും. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് കരുതിയിട്ട് ആരാധന നടത്തുന്നവര്. ഇപ്പോ എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നുണ്ട് ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്. എന്നാൽ ഭഗവത്ഗീത പറയുന്നു ആ വ്യക്തി പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. താൻ എന്നേക്കും ഭഗവാന്റെ സേവകനെന്നറിഞ്ഞുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ എത്തണം അല്ലെ. നമ്മുടെ നിത്യദാസത്വം, നമ്മുടെ മൂലസ്വരൂപം നമ്മൾ ശരിയായിട്ട് അറിയാം. അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് വരിക. ബദ്ധനായ ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു ഇന്ദ്രിയ സുഖത്തിനും അധീശത്വത്തിനുമുള്ള ആഗ്രഹമാണ്. ക്രമേണ കൃഷ്ണ അവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായ അവസ്ഥയിൽ എത്താൻ സാധിക്കും. എന്താ പറയണേ, ഇപ്പൊ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക അല്ലെ, ഭക്തി ഉണ്ടാവണം നമുക്ക്. എന്നാ മാത്രമാണ് നമുക്ക് ഉറച്ച ബുദ്ധി ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് ആത്മസത്തയെ കുറിച്ചിട്ട് അറിയാനും അതിൽ ഉറച്ചു നിൽക്കാനും സാധിക്കുള്ളൂ. അപ്പൊ പിന്നെ നമ്മളുടെ ഇന്ദ്രിയങ്ങളോ മനസ്സോ ഒക്കെ നമ്മൾ പറയുന്ന പോലെ നിൽക്കും. ആ ഇന്ദ്രിയങ്ങളുടെ ആസക്തിക്ക് പിന്നാലെ മനസ്സിനോടണ്ട, ബുദ്ധിക്ക് ഓടേണ്ടി വരില്ല. അതൊക്കെയും നമ്മുടെ കൺട്രോളിൽ വരും. അങ്ങനെ നമ്മൾ അഭൗതികമായിട്ടുള്ള അവസ്ഥയിലെത്തും. ഈ ലൗകികതയിൽ നിന്നൊക്കെ നമ്മൾ ഒരു പടി മുകളിലേക്ക് എത്തും. അപ്പൊ ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാല് വിജ്ഞാനത്തിനെയും ആത്മസാക്ഷാത്കാരത്തെയും നശിപ്പിക്കുന്ന ഈ കാമം എന്ന ശത്രുവിനെ നിർവീര്യമാക്കാം എന്ന് ഭഗവാൻ പറയാണ്. ആത്മാവ് ശരീരമല്ല, അതാണ് ജ്ഞാനം അല്ലെ. അപ്പൊ ജീവന്റെ മൂലസ്വരൂപത്തിനെയും അതിന് പരമാത്മാവുമായുള്ള ബന്ധത്തിനെയും കുറിച്ചുള്ള അറിവ് ഉണ്ടാവണം അല്ലെ. ഇത് ആശ്ചര്യകരാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ സ്വയം നമുക്ക് പറഞ്ഞു തന്നു. ഭഗവത് അംശങ്ങളാണ് ജീവാത്മാക്കള്. ഭഗവാന്റെ സേവനം അതാണ് നമ്മുടെ ചുമതല അല്ലെ. ഈശ്വര പ്രേമത്തിന്റെ വികലമായിട്ടുള്ള രൂപമാണ്, അതായത് പ്രതിബിംബമാണ് കാമം എന്നുള്ളത്. ആത്മജ്ഞാനാർജനം കൊണ്ട് ബുദ്ധിയെ പ്രബലമാക്കണം. എന്നിട്ട് കാമം എന്ന ശത്രുവിനെ നമ്മൾ ജയിക്കണം. കാമത്തിന് പ്രവർത്തിക്കാനുള്ള വിവിധ തുറകളാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു തന്നു. കാമത്തിന്റെ സംഭരണി ഏതാ? ശരീരമാണ്. ഇന്ദ്രിയങ്ങളിലൂടെ വേണം അതിന് പുറത്തു വരാന്. കൃഷ്ണാവബോധമുള്ളിടത്തോ ഈ തുറകളൊക്കെ നിരുപയോഗമായിക്കോളും. അവിടെ ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തും. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും പരമാത്മാവിലേക്ക് എത്തും. അപ്പൊ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആത്മാവിന്റെ മൂലസ്വരൂപത്തെ അറിഞ്ഞ് മനസ്സ് കൃഷ്ണാവബോധത്തിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ സന്ദേശം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അതല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം.
ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയൊരു വായിക്കൂ. എങ്ങനെയുള്ളവർ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടുന്നു? അവിടെ വരെ വായിച്ചതാ അല്ലെ? അവിടെ വരെ കിട്ടിയതാ അല്ലെ? പാഠം വരെ ആ. കിട്ടിയിരുന്നു. ആ, എങ്ങനെയുള്ളവരാ? ഭഗവാന്റെ ആജ്ഞാനുസാരം ആ, സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും ആ, അസൂയ കൂടാതെ വിശ്വാസപൂർവം ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ ആ, അതെ കർമ്മഫലങ്ങളുടെ കുരുക്കൾ. അതെ. ഇനി എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഒരാൾ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ആ, കാമം കൊണ്ട്. എന്താ രജോ ഗുണ പ്രഭാവത്താലെ പിന്നീട് ക്രോധമായി മാറുന്ന കാമം എന്നൊക്കെയുള്ള സെന്റൻസ് വേണമെങ്കിൽ അതുപോലെ തന്നെ എഴുതാം. ആ. ഹരേ കൃഷ്ണ. അടുത്ത് ഹരേ കൃഷ്ണ, അടുത്തത് വായിച്ചോളൂ. ജീവാത്മാവിന്റെ വ്യത്യസ്ത അളവുകളിൽ കാമം മ്യൂട്ട് ചെയ്യൂ. ആരാണ് സംസാരിക്കണത്? എല്ലാവർക്കും ക്വസ്റ്റ്യൻ ആൻസർ നോട്ട് ചെയ്യാനുള്ളതാണ്. അപ്പൊ എല്ലാവരും മ്യൂട്ട് ചെയ്തേക്കണം. വായിച്ചോളൂ മാതാജി. ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നത് എങ്ങനെയാ? പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെയും, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. അതെ. അടുത്തത്. മനുഷ്യ ജീവിതത്തിന്റെ പ്രത്യേകത എന്താണ്? ഉം ഭൗതികതയിൽ നിന്ന് കെട്ടഴിഞ്ഞു കിട്ടാൻ അവസരം നൽകുന്ന ഒന്നാണ് മനുഷ്യജന്മം. ഇത് നമുക്ക് കിട്ടുന്ന ഒരു ഗോൾഡൻ ചാൻസ് അല്ലെ? ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. കാമത്തിന്റെ ഇരിപ്പിടങ്ങള്, ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. ശ്ലോകം 3:30 എങ്ങനെ കർമ്മം ചെയ്യണമെന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ച് പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ അലസതയോ ഉടമസ്ഥാവകാശമോ കൂടാതെ യുദ്ധം ചെയ്യും. അതെ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ, ചോദിച്ചോളൂ. 10ാമത്തെ ഒന്നുകൂടി പറയാം ആൻസർ. ഗർഭാശയത്തിലെ ഭ്രൂണം പോലെ. പറഞ്ഞു കൊടുക്കൂ. പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെയും, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. മാതാജി 11 ഒന്നും കൂടെ പറയാമോ മാതാജി? 11 മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്താണ്? ഒന്ന് നിർത്തി പറയാം, ഒന്ന് എഴുതിയെടുക്കാൻ സ്പീഡ് കൂടി. ഭൗതികയിൽ നിന്ന് കെട്ടഴിഞ്ഞു കിട്ടാൻ അവസരം നൽകുന്ന ഒന്നാണ് മനുഷ്യജന്മം. അപ്പൊ 9ാമത്തെ ഒന്ന് പറയോ? 9. എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഒരാൾ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയും ഇല്ലാതെ പല പാപങ്ങളും ചെയ്യുന്നു. രജോ ഗുണമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടായതും രജോ ഗുണമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും
പിന്നീട് ക്രോധമായി തീരുന്നതുമാണ് മായ, കാമം. ആ എട്ടാമത്തെ ഒന്നുകൂടെ പറയൂ കേട്ടോ. എങ്ങനെയുള്ളവർ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടുന്നു? ഭഗവാന്റെ ആജ്ഞാനുസാരം ഉം. സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് അനുസരിക്കുകയും ചെയ്യുന്നവർ. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഞായറാഴ്ചത്തെ പാരായണം, ഭഗവത്ഗീത പാരായണത്തിൽ എല്ലാവരും പങ്കെടുക്കുക. പാരായണം ചെയ്യേണ്ട അല്ല ചാപ്റ്ററും പേരും അതെ. ഒന്ന് പറഞ്ഞു അതെ. നോക്കി വെച്ചിട്ട് നാളെ പറഞ്ഞാലും മതി. സൺഡേക്ക്. ഓക്കെ. ഹരേ ഹരേ കൃഷ്ണ.